ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സാംജി. ഞാൻ മല്ലു ട്രക്കേഴ്സ് ലൈഫ് വഴി യൂറോപ്പിൽ വന്നതാണ്. എൻ്റെ കോർഡിനേറ്റീവിൻ്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. എനിക്ക് 5 വർഷത്തെ ടാക്കോ കാർഡ് കിട്ടി. പിന്നെ കമ്പനിയിൽ പോയി ജോയിൻ ചെയ്തു. എനിക്ക് റെഡ് പേപ്പറെല്ലാം ആയി. ഞാനിപ്പം വർക്കിന് കയറിയിട്ട് ഒരാഴ്ചയായി. ഇപ്പം ഞാനുള്ളത് നെതർലാൻഡ്സിലാണ്. നെതർലാൻഡ് ടു സ്പെയിനാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഡബിൾ ഡ്രൈവേഴ്സാണ്, 2 ഡ്രൈവർമാരാണ് ഓടുന്നത്. എല്ലാം കൊണ്ടും ഇത്രയും വരെ എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്കൊക്കെ അടിപൊളിയാണ്. പിന്നെ ട്രക്കിങ് പൊളിയാണ്, ഒരു രക്ഷയില്ല. എല്ലാം കൊണ്ടും ഞാൻ വളരെ ഹാപ്പിയാണ്. ഇപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ വർക്ക്. ഇപ്പോൾ ഈ വെള്ളിയാഴ്ച ശനി ആയപ്പോഴത്തേക്കും എനിക്ക് വീക്കെൻഡ് റെസ്റ്റായി 2 ദിവസം. ശനിയും ഞായറും വീക്കെൻഡാണ്. തിങ്കളാഴ്ച ഇനി വണ്ടി എടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പുറത്തോട്ട് ചുമ്മാ നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പം മല്ലു ട്രക്കേഴ്സ് വഴിയാണ് ഞാൻ വന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം യൂറോപ്പിലോട്ട് വരണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ മല്ലു ട്രക്കേഴ്സ് വഴി വരാം. പിന്നെ ട്രെയിലർ അത്യാവശ്യം നാട്ടിൽ നിന്ന് ഓടിച്ചിട്ടൊക്കെ വരിക, പഠിച്ചിട്ടൊക്കെ വരിക. ഇവിടെ വന്നിട്ട് അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ചുകൂടി ഈസിയാവും എല്ലാ കാര്യങ്ങളും. മല്ലു ട്രക്കേഴ്സ് എല്ലാവിധ ഹെൽപ്പുകളും നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവരൊക്കെ മിനിച്ചേട്ടനുമായിട്ട് ബന്ധപ്പെടുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണിപ്പം. പിന്നെ ഒരുപാട് പേർക്ക് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്.